ഇനി നമുക്ക് നോയ്സസിനെ കുറിച്ച് സംസാരിക്കാം. വേറൊന്നുമല്ല, നമ്മുടെ വണ്ടികളിൽ കോമൺ ആയിട്ട് കേൾക്കുന്ന കുറച്ച് നോയ്സസ് ഇത് തന്നെ. നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ കീ ശബ്ദമോ അതോ സ്ക്രാച്ചിങ് പോലത്തെ ഒരു ഇറിറ്റേറ്റിംഗ് ശബ്ദമോ കേൾക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ബ്രേക്ക് പാഡ് തീർന്നു എന്നാണ്, അതായത് തേഞ്ഞു പോയി എന്നാണ്. അപ്പം തന്നെ നമ്മൾ സർവീസ് സെൻറ്ററിലോട്ട് കൊണ്ടുപോവുക. ഒരു നോയ്സ് കേൾക്കാൻ ചാൻസസ് ഉള്ളത് സ്റ്റിയറിംഗിൽ നിന്നായിരിക്കും. നമ്മൾ റഫ് റോഡിൽ കൂടെ ഓടിക്കുമ്പോൾ ഒരു ടക് ടക് ശബ്ദമോ അല്ലെങ്കിൽ വെറുതെ അൺയൂഷ്വൽ ആയിട്ട് എന്തെങ്കിലും ശബ്ദം കേൾക്കുവാണെങ്കിൽ ഉടനടി അടുത്തുള്ള സർവീസ് സെൻറ്ററിലോട്ട് എത്തിക്കുക വണ്ടി. ഇനി നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഗിയർ ഷിഫ്റ്റ് ചെയ്യില്ലേ, ആ സമയത്തായിരിക്കും ഇങ്ങനെ ഒരു നോയ്സ് ഉണ്ടാവാൻ ചാൻസ്. വേറൊന്നുമല്ല, ക്ലച്ചിന് തേയ്മാനം ഉണ്ടാവുന്ന സമയത്തും അല്ലെങ്കിൽ ഗിയർ സിസ്റ്റത്തിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഇങ്ങനെ ഒരു നോയ്സ് ഉണ്ടാവാം.